ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷെഫീനാസ് കിച്ചൺ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പാവും ഓട്സും ചേർന്ന് കൊക്കോ കേക്ക്. ഇതിനായി നമുക്ക് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പാവും ഒരു അര കപ്പ് ഓട്സും. ആദ്യം നമുക്ക് ഓട്സിനെ നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് പഞ്ചസാരയാണ്. ഇത് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഗോതമ്പാവും പൊടിച്ചെടുത്ത ഓട്സ്, 2 വലിയ കരണ്ടി കൊക്കോ പൗഡറും ഒരു ചെറിയ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ചലിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടിച്ചെടുത്ത പഞ്ചസാരയും കൂടി ചലിച്ചെടുക്കാം. പൊടിച്ചെടുത്ത പഞ്ചസാരയെ ഒരു നനവില്ലാത്ത ബൗളിലേക്ക് മാറ്റി ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് തവിടെണ്ണയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലും ചേർത്ത് കട്ടയില്ലാതെ ഉടച്ചെടുത്ത ശേഷം ഇതിൻ്റെ പകുതി ഒരു മിക്സി ജാറിലിട്ട് അര ടീസ്പൂൺ വനില എസൻസും കൂടി ചേർത്ത് നല്ലപോലെ അടിച്ച് പതപ്പിച്ചെടുക്കും. ഇനി നമുക്ക് രണ്ടാമത് അടിച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു എഗ് ബീറ്റർ ഉപയോഗിച്ച് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഓയിൽ കൊണ്ടാണ് ഉണ്ടാക്കണം, അപ്പോൾ ഒരു മണം കിട്ടാനായി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാണ് കേക്ക് മിക്സിൻ്റെ ഒരു പാകം പറയുന്നത്. നല്ല ക്രീം പോലെ ഇരിക്കും. ഇനി നമുക്കൊരു കേക്ക് ടിന്നിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എല്ലാ വശവും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ടിയുള്ള അലുമിനിയം പാത്രത്തിൽ ആവശ്യത്തിന് കല്ലുപ്പ് ചേർക്കാം. പാത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ വലിയ പാത്രം എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിവിടെ 1 കിലോ ഉപ്പാണ് ഉപയോഗിച്ചത്. ഇനി ഇത് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു അലുമിനിയം ഫോയിൽ പേപ്പറിൽ അല്പം നെയ്യ് വരട്ടെ. ഇനി ഇതിന് നേരത്തെ എണ്ണ വരട്ടി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് വെച്ച് അതിൽ അടിച്ചു പതിപ്പിച്ച് വെച്ചിരിക്കുന്ന കേക്ക് കൂട്ട് ടിന്നിൻ്റെ പകുതിയാണ് ഒഴിച്ചിടും. ഇനി ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചൂടാക്കാൻ വെച്ച പാത്രത്തിനകത്ത് കുക്കറിൻ്റെ ഓട്ടപാത്രം വെച്ച് അതിനുള്ളിലേക്ക് കേക്ക് ടിൻ ഇറക്കി വെച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ വിതറി കൊടുക്കാം. ഇനി നമുക്ക് പാത്രം മൂടി അതിൻ്റെ മേലെ വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് 35 മുതൽ 40 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ള കേക്ക് കൂട്ടിനെ കപ്പ് കേക്കിൻ്റെ ടിന്നിൽ നെയ്യ് പറ്റിയ അലുമിനിയം ഫോയിൽ വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 35 മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം നമ്മുടെ കേക്ക് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു ഫോർക്ക് വെച്ച് കുത്തി നോക്കാം.
ഫോർക്കിലൊന്നും പറ്റിപ്പിടിച്ചില്ലെങ്കിൽ നമുക്കിത് വെന്തൊന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് കപ്പ് കേക്കും കൂടെ ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം നമുക്കിത് കേക്കിൽ നിന്ന് എടുത്തു മാറ്റാം. നല്ല സോഫ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു എപ്പിസോഡിൽ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.